ബിഗ് സർപ്രൈസ്. അങ്ങനെ ഫൈനലി വിൻഡോസ് 11 ജൂൺ 24 ലോഞ്ച് ആയിരിക്കുകയാണ്. വിൻഡോസ് 10 യൂസർക്ക് ഫ്രീ ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് വിൻഡോസ് 11 ലോഞ്ച് ആവാൻ പോകുന്നത്. ഈ വർഷം അവസാനവും അതുപോലെ തന്നെ അടുത്ത വർഷമായിട്ടായിരിക്കും ഇതിൻ്റെ റോൾ ബാക്ക് നടക്കുന്നത്. അപ്പോൾ ഇന്ന് വിൻഡോസ് 11 ഫീച്ചറാണ് നമ്മൾ സംസാരിക്കുന്നത്. സോ ലെറ്റ്സ് ഗെറ്റ് സ്റ്റാർട്ടഡ്. വിൻഡോസ് 11 ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ട്രാൻസ്പാരൻ്റ് മോഡേൺ യൂസർ ഫ്രണ്ട്ലി ഡിസൈനിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ചേഞ്ചസ് നമ്മുടെ ടച്ച് സ്ക്രീനിന് വേണ്ടിക്കാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇതിന് ഇഷ്ടംപോലെ തീംസ്, പുതിയ എൻറ്റയർലി ഡിഫറെൻ്റ് തീംസാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഐക്കോണ് നോക്കിക്കഴിഞ്ഞാലും ഒരുപാട് നല്ലൊരു 3D കൈൻഡ് ഓഫ് ഡിസൈനാണ് ഐക്കോണിൽ കൊടുത്തിരിക്കുന്നത്. ഇത്ര വർഷങ്ങളായിട്ട് നമ്മൾ വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ കണ്ടത് നമ്മളൊരു ടാസ്ക് ബാറിൽ കാണുന്ന ഐക്കോൺസ് എല്ലാം ലെഫ്റ്റ് സൈഡ് അലൈൻഡ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്കതിൻ്റെ ഒരു ഫ്ലെക്സിബിലിറ്റിയാണ്, ബൈ ഡീഫോൾട്ടായിട്ട് സെൻറ്ററിലായിരിക്കും അലൈൻ ചെയ്തിരിക്കുന്നത്. നമ്മൾ മാക്ബുക്കിലെല്ലാം കാണുന്നത് പോലെ തന്നെ ഐക്കോൺസ് എല്ലാം സെൻറ്ററിലാണ് അലൈൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ നമുക്ക് സെറ്റിങ്സിൽ പോയിട്ട് അത് മാറ്റാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമുക്കറിയാവുന്നതാണ്, എത്ര പേര് ഇത് ഉപയോഗിക്കുന്നുണ്ടെന്ന് അറിയില്ല, വിൻഡോസിൽ നമുക്ക് മൾട്ടിപ്പിൾ ഡെസ്ക്ടോപ്പ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് ഓരോ ഡെസ്ക്ടോപ്പിലും നമുക്ക് ഇഷ്ടപ്പെട്ട അപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. അതുപോലെ തന്നെ രണ്ടാമതൊരു വേറൊരു ഡെസ്ക്ടോപ്പ് ക്രിയേറ്റ് ചെയ്ത് നമുക്ക് വേറെ അപ്ലിക്കേഷൻസ് ഓപ്പൺ ചെയ്ത് നമുക്ക് വർക്ക് അല്ലെങ്കിൽ പേഴ്സണൽ കാര്യങ്ങളെല്ലാം ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നതാണ്. വിൻഡോസ് 10 നമുക്ക് ആ ഫീച്ചർ വന്നത് 2015. പക്ഷേ ഇപ്പം വന്നിട്ടുള്ള അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഓരോ ഈ ഡെസ്ക്ടോപ്പിലും നമുക്ക് ഡിഫറെൻ്റ് തീം അല്ലെങ്കിൽ ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് അതിൻ്റെ ലുക്ക് ആൻഡ് ഫീല് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മളിപ്പം ഗെയിം കളിക്കുന്ന ഒരു മോഡിലാണെങ്കിൽ നമ്മൾ ഗെയിം ഡെസ്ക്ടോപ്പിൽ പോവാം. അതുപോലെ തന്നെ വേറെ വർക്ക് മോഡിലാണെങ്കിൽ നമുക്ക് വർക്കിന് വേണ്ടി കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഡെസ്ക്ടോപ്പിലേക്ക് പോകാൻ പറ്റുന്നതാണ്. ആൻഡ്രോയിഡിലും അതുപോലെ തന്നെ നമ്മൾ ഐഫോണിലും കാണുന്നത് പോലെ തന്നെ നമ്മൾ ഈ ഫേവററ്റ് വിജറ്റ്സ്, ഓരോ ആപ്പിനും കണക്ട് ചെയ്തിട്ടുള്ള വിജറ്റ്സ് നമുക്ക് ഹോം സ്ക്രീനിലേക്ക് നമുക്ക് സ്ലൈഡ് ചെയ്ത് സ്വൈപ്പ് ചെയ്ത് നമുക്ക് വിജറ്റ്സ് ആക്സസ് ചെയ്യാൻ പറ്റുന്നതാണ്. വിൻഡോസ് 7 മുതൽ തന്നെ നമുക്കിപ്പോൾ ഒരു വിൻഡോ എല്ലാം നമ്മൾ ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലെഫ്റ്റ് സൈഡിലോ അല്ലെങ്കിൽ റൈറ്റ് സൈഡിലോ അല്ലെങ്കിൽ കോർണറിലെല്ലാം പോയിട്ട് നമുക്ക് സ്നാപ്പ് ചെയ്യാൻ പറ്റും, അതായത് മൾട്ടി സ്ക്രീൻ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പം നമുക്ക് വളരെ ഈസിയിൽ തന്നെ നമ്മൾ ഒരു ക്ലിക്ക് ഓഫ് എ ബട്ടണിൽ തന്നെ നമുക്ക് പല തരത്തിലുള്ള സ്നാപ്പ് ഡിസൈൻ നമുക്ക് സെലക്ട് ചെയ്ത് ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മളെ വിൻഡോ എല്ലാം ഈ ഓരോ സ്നാപ്പ് ഗ്രിഡിൽ പോയിട്ട് പ്ലേസ് ആവുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മൾട്ടി സ്ക്രീനിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് വിൻഡോസ് മാനേജ് ചെയ്യാൻ പറ്റും. പിന്നെ വേറൊരു വന്നിട്ടുള്ള ഫീച്ചർ എന്ന് പറയുന്നത് നമ്മളുടെ ഇൻപുട്ടിലുള്ള വ്യത്യാസങ്ങളാണ്. നമ്മൾ സാധാരണയായിട്ട് നമ്മൾ കീബോർഡ് വെച്ചിട്ട് മാത്രമാണ് നമ്മൾ ഇൻപുട്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് വോയിസ് വെച്ചിട്ടും അതുപോലെ തന്നെ മൗസ് വെച്ച് നമ്മൾ ഡ്രോ ചെയ്ത് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ടെക്സ്റ്റായിട്ട് കൺവേർട്ട് ചെയ്യുന്ന തരത്തിലും അങ്ങനെ കുറേ തരത്തിലുള്ള ഇൻപുട്ട് രീതിയാണ് ഇപ്പം വന്നിട്ടുള്ളത്. വിൻഡോസ് 11 ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫീച്ചർ എന്ന് പറയുന്നത് നമ്മൾ ആൻഡ്രോയിഡിൽ ഉപയോഗിക്കുന്ന അപ്ലിക്കേഷൻ ഇപ്പം വിൻഡോസിൽ വരാൻ പോവുകയാണ്. അതായത് നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ വെച്ച് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ആൻഡ്രോയിഡ് അപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനും അതുപോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വിൻഡോസിൻ്റെ ആപ്പ് സ്റ്റോറിൽ പോയിട്ട് അതിൻ്റെ അകത്ത് ആമസോൺ ആപ്പ് സ്റ്റോർ എന്ന് പറയുന്ന ഒരു സെക്ഷനിലായിരിക്കും നമുക്ക് ആൻഡ്രോയിഡ് അപ്ലിക്കേഷൻ അവൈലബിൾ ആയിട്ട് തുടങ്ങുന്നത്. അപ്പോൾ തന്നെ നമുക്ക് മൊബൈൽ ഇല്ലെങ്കിൽ കൂടി കുറേ അപ്ലിക്കേഷൻസ് എല്ലാം മൊബൈലിൽ മാത്രം അവൈലബിൾ ആയിട്ടുള്ള, അതായത് ആൻഡ്രോയിഡിൽ മാത്രം അവൈലബിൾ ആയിട്ടുള്ള ആപ്ലിക്കേഷൻ നിങ്ങൾക്കിപ്പം വിൻഡോസിലും വലിയ സ്ക്രീനിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. വീഡിയോ കോൾ സംവിധാനം നിങ്ങൾക്ക് അറിയാവുന്നതാണ്, മൈക്രോസോഫ്റ്റിൻ്റെ പ്രോഡക്റ്റായ മൈക്രോസോഫ്റ്റ് ടീംസ് വിൻഡോസ് 10 തന്നെ ഇൻ്റഗ്രേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. വളരെ ഒരു ക്ലിക്കിൽ തന്നെ നമുക്ക് ഒരു ലിങ്ക് ക്രിയേറ്റ് ചെയ്യാനും അല്ലെങ്കിൽ നമുക്കൊരു വീഡിയോയിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. അതിലും തന്നെ ഒരുപാട് മാറ്റങ്ങളാണ് ഇപ്പം വിൻഡോസ് 11 വളരെ ഈസി ആയിട്ട് തന്നെ വീഡിയോയിൽ ജോയിൻ ചെയ്യാനും വീഡിയോ മീറ്റിംഗ്സിൽ ജോയിൻ ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് ലിങ്ക് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള മറ്റുള്ളവരുമായിട്ട് വീഡിയോ കോള് നോർമൽ കോളെല്ലാം ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് ഇപ്പം മൈക്രോസോഫ്റ്റ് ടീമും ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വിൻഡോസ് 11 അപ്ഗ്രേഡ് നമുക്ക് അവൈലബിൾ ആയിട്ട് തുടങ്ങുന്നത് ഈ വർഷം അവസാനമായിരിക്കും. വിൻഡോസ് 11 വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സോ താങ്ക് യു സോ മച്ച് ആൻഡ് സീ ഇൻ ദ നെക്സ്റ്റ് വീഡിയോ. ഗുഡ് ബൈ.